Chicago. ആരും പോയില്ല, ജയജി ചേട്ടൻ മാത്രം പോയിട്ടില്ല. അരുണേ നല്ലോണം എടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞോ വേണ്ട വേണ്ട ഉണ്ടോ. പടി വെച്ചേക്കുന്നത്. പോട്ടെ പോട്ടെ പോട്ടെ, ആ അത്ര കേസുള്ളൂ. വാൽ വെക്ക്, വാൽ വെക്ക്, വാൽ വെക്കുന്നു. ഞാൻ ഉറപ്പ് പറഞ്ഞേ ഞാൻ പോവല്ല. അപ്പൊ അവൻ പോകും. നീ പറഞ്ഞില്ലെങ്കിലും പറ, നീ പോകും. തിരുവോടെ ആ നിൽക്കട്ടെ. അങ്ങനെ നിൽക്കട്ടെ. താത്തോ താത്തോ പയ്യ താത്തേ. വീണ്ടും അന്ന് ഉള്ള വന്ന് പോയ അല്ലേ. പിന്നെ
അതല്ലിരുന്നോടാ ഇടുക്കി ഇടുക്കി ആഞ്ഞടി
കട തന്നെ ഇവിടെ ഇപ്പോ ഞാനൊരു മേടിച്ച എന്ത് ചെയ്താലും വൃത്തിയായിട്ട് ചെയ്യണമല്ലോ. ചുറ്റിങ് ഞാൻ അടിച്ചോട്ടെ. എന്റെ പോന്റെ തീരുവാനും വെള്ളം കേട്ടോ വരുന്നേ. വെള്ളം കൂടിയല്ലോ. കുറുന്ന് കൂട്ടി വരുന്ന വെള്ളം ഇളകി ഇളകി. മതി കലക്കി അലിപ്പൊന്നുമില്ല അല്ലേ. ഒരു കുഴപ്പമില്ല. കൂടുന്നുണ്ടോ നല്ലതായിട്ട് വെള്ളം? വെള്ളം ഞാൻ അങ്ങോട്ട് കൂടിയതുണ്ടല്ലോ.
പറഞ്ഞോളെ നടക്കട്ടെ. അവരിപ്പോ അത് ചെയ്തോണ്ടിരിക്കാണ്. അപ്പൊ നമുക്ക് പോകാനുള്ള സൗകര്യമായിട്ട് ഇനി ജീവൻ ഒന്നും പറയാൻ പറ്റണം. ഓടിക്കും കേട്ടോ, ധൈര്യമായിട്ട് അങ്ങോട്ട് ഓടിക്കും. സെറ്റപ്പ് ഇതിക്കുള്ള എങ്ങനെ ഉണ്ടാകുന്നു? ഇനി ഇവിടെ മകനെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കൂട്ടികൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംയുക്തമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. കഴിഞ്ഞ മാസം 16-ാം തീയതി ഉരുൾപൊട്ടലിൽ നശിച്ചുപോയ നമ്മുടെ ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ജനകീയമായ പൗരസമയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഓരോ സർക്കാർ സംവിധാനത്തിന്റെയും സഹായമില്ലാതെ ജനങ്ങൾ ഒത്ത ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ വിശ്വനാഥന്റെ നേതൃത്വത്തിൽ കെ നജീബ് നേതൃത്വം കൊടുത്തുകൊണ്ട് നിർമ്മിച്ച ജനകീയ പാലത്തിന്റെ ഉദ്ഘാടനം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുകയാണ്. ഈ ഉദ്ഘാടന പരിപാടിയിൽ സംബന്ധിക്കുവാൻ ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ ബഹുജനങ്ങളും ഈ പാലത്തിന്റെ തുടക്കമായ ഈ ഭാഗത്തേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ നാട് ഒന്നടക്കം ഒത്തൊരുമയോടുകൊണ്ട് നിർമ്മിച്ച ജനകീയ പാലത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഏതാനും നിമിഷങ്ങൾക്ക് ആരംഭിക്കുകയാണ്. ഈ പാലത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലുള്ള നാട് മുറിച്ചുകൊണ്ട് കൊക്കയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായ വൈസ് പ്രസിഡന്റ് ശ്രീ കെ എൽ ഡാനിയലും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ പി വി വിശ്വനാഥനും ഈ പാലത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റുള്ള നാട് മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു. കോട്ടയം ജില്ലയുടെ ഭാഗമായ ഫിനിഷിംഗ് പോയിന്റിൽ കൂട്ടിങ്ങൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ പി എസ് സജിമോനും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി മായ ജയേഷും ചേർന്ന് നാട് മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു. ഉക്കുളം എം ബി ആർ പാലം
ഈ നടപാതയുടെ ഈ ജനകീയ പാലത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഏതാനും നിമിഷങ്ങൾക്ക് നാം ആരംഭിക്കുകയാണ്. കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ പി എസ് സജിമോൻ നിങ്ങളോട് സംസാരിക്കുന്നു. നടപ്പാല ഉദ്ഘാടനത്തിന്റെ പങ്കെടുക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ കൊക്കേർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ കെ എൽ ദാനിയൽ, ഈ വാർഡിന്റെ മെമ്പർ ശ്രീ പി വി വിശ്വനാഥൻ, കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിന്റെ മെമ്പർ ശ്രീമതി മായ ജയേഷ്, ഇവിടെ പങ്കെടുക്കുന്ന വിവിധ രാഷ്ട്രീയ സമുദായിക സാംസ്കാരിക രംഗത്തെ പ്രവർത്തകർ, ഈ പാലം പണിക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ കെ ഇ നജീബ് തുടങ്ങി പ്രിയപ്പെട്ട നാട്ടുകാര്, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങളെ, ഒക്ടോബർ മാസം 16-ാം തീയതി കൂട്ടിക്കൽ കൊക്കയാർ ഗ്രാമപഞ്ചായത്തുകളെ വേർതിരിച്ചുകൊണ്ട് നമ്മുടെ നാട് കാണാത്ത സമാനതകളില്ലാത്ത ദുരന്തം നടന്ന് നമ്മുടെ നാട്ടിൽ നിരവധി അനവധി ഉരുളുകളും മണ്ണിടിച്ചിലുകളും ഉണ്ടായി, അത് മുഴുവൻ പുല്ലേകയാർ വഴി വന്ന് നമ്മുടെ ഈ പ്രദേശം ഒന്നാകെ നമ്മുടെയൊക്കെ പാരമ്പര്യമായി നമ്മളൊക്കെ താമസിച്ച് വന്നിരുന്ന ഭൂപ്രദേശങ്ങളും വീടുകളും അതുപോലെ വിവിധ സ്ഥാപനങ്ങളും ഉൾപ്പെടെ ഒലിച്ചുപോയി രണ്ട് പഞ്ചായത്തുകളിലും ഏറെ നാശനഷ്ടം വരുത്തിയ സാഹചര്യമൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. വർഷങ്ങളായി നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ബസ് ഗതാഗതം ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കോട്ടയം ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും കൂട്ടിക്കൽ കൊക്കയാർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതുമായ നമ്മുടെ ഏന്തയാർ മുക്കളം പാലം ഈ പ്രളയത്തിൽ ഒലിച്ചുപോയി. പണി തുടങ്ങിക്കഴിഞ്ഞ് അതിൽ നിന്ന് ഉദ്ഘാടനത്തിൻ്റെ ഈ നിമിഷം വരെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നമുക്കിത് പരിസമാപ്തി കുറിക്കാൻ സാധിച്ചു. തുടർന്നും ആ ഐക്യത്തോടു കൂടി നിന്നുകൊണ്ട് ഈ പാലം പണിയുമ്പോൾ നമുക്ക് ഇത് ഈ പാലത്തിൻ്റെ ഇങ്ങോട്ടുള്ള ആ ഗതാഗത മാർഗം ഈ ഒരു രീതിയിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഇതിനുവേണ്ടി ഏറെ വേർപ്പൊഴുക്കി കഷ്ടപ്പെട്ട് ഇതിന് പല കുത്തുവാക്കുകളും പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കേട്ട ആൾക്കാരുണ്ട്. അതിന് നേതൃത്വപരമായി പങ്കുവച്ചതും എല്ലാം കെ ഇ നജീബാണ്. നജീബ് ഉൾപ്പെടെ ഇവിടുത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെ മുഴുവൻ ആൾക്കാരും അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. നാല് ആൾക്കാരെയും നമ്മുടെ നാടിന്റെ ഏന്തയാർ, ഇത് ഏന്തയാർ ഈസ്റ്റ് ആണെങ്കിൽ അത് ഏന്തയാർ ജില്ലകൾ തമ്മിൽ വേർതിരിക്കാതെ ഒരു ജനതയാണ് ഇതിനുവേണ്ടി കഷ്ടപ്പെടുകയും പണിയെടുക്കുകയും ചെയ്ത മുഴുവൻ ആൾക്കാരെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യം അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായിട്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി കൊക്കയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കെ എൽ ഡാനിയലിനെ ക്ഷണിക്കുന്നു. ഇത്രയും ബഹുമാന്യായ കൂട്ടിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജിമോൻ, ഏന്തയാർ ഈസ്റ്റ് വാർഡ് മെമ്പർ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ വിശ്വനാഥൻ, തിരുവനന്തപുരത്ത് പോയി നമ്മൾ കാണുകയും രണ്ട് പഞ്ചായത്തും അതീവ ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവർക്കും ആശങ്കയുണ്ട്, നമുക്കൊരു ആശങ്ക നിറവേറ്റപ്പെടേണ്ടതായിട്ടുണ്ട്. എല്ലാവരും സജീവമായിട്ടുണ്ടായിരുന്നു. ആ ഐക്യം കാത്തുസൂക്ഷിക്കാൻ കഴിയട്ടെ. എല്ലാവരും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, നമുക്ക് ഏറ്റവും നമ്മൾ സന്തോഷം നിറഞ്ഞൊരു മുഹൂർത്തത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. തീർച്ചയായിട്ടും ഒത്തുപിടിച്ചാൽ മലയും പോകും എന്നുള്ള ഒരു കാര്യം നമ്മളിവിടെ തെളിയിച്ചിരിക്കുകയാണ്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു പാലം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. വളരെയധികം സന്തോഷമുണ്ട്. നന്ദിയും അതുപോലെ തന്നെ അഭിനന്ദനങ്ങളും എൻ്റെ വാർഡ് മെമ്പർ എന്ന നിലയിൽ അറിയിക്കുകയാണ്. താങ്ക് യു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച നമ്മുടെ പ്രിയങ്കരനായ മെമ്പർ ശ്രീ പി വി വിശ്വനാഥനെ ക്ഷണിച്ചുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട ഈ പാല ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ഇത്രയും വലിയ ഒരു സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ ആദ്യമായി മുട്ടുമടക്കുകയാണ്, നിങ്ങളോട് നന്ദി അർപ്പിക്കുകയാണ്. കാരണം കഴിഞ്ഞ 16-ാം തീയതി ഉണ്ടായ പ്രളയത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ വലിയ പാലം, അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പല രൂപങ്ങളിലും പാപങ്ങളുമൊക്കെ തീരുമാനിച്ചെങ്കിൽ പോലും ഈ തെങ്ങൻ തടി കൊണ്ട് നിർമ്മിച്ച പാലത്തിലൂടെ നമ്മുടെ അച്ഛനമ്മമാർ, മാതാപിതാക്കൾ, കുഞ്ഞു കുട്ടികൾ കടന്നു പോകുന്ന ദയനീയമായ അവസ്ഥ കണ്ടിട്ട് ഒരു തരത്തിലും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൻ്റെ പേരിൽ
നമ്മുടെ ജനകീയ പാലം കമ്മിറ്റിയുമായിട്ട് പരസ്പരം ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് നമുക്കൊരു പുനർചിന്തനം ഉണ്ടാക്കണം. ഒരു പുതിയ സംവിധാനത്തിൽ കൂടി മാത്രമേ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. 10-11 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് പുതിയ പാലം നിർമ്മിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് സജീവമായിട്ട് ഒരുമയോടുകൂടി ഒത്തൊരുമയോടുകൂടി സൗഹാർദ്ദത്തോടെ ഏകോദര സഹോദരങ്ങളെപ്പോലെ തന്നെ നമുക്ക് ഈ പാലം പണി ആരംഭിക്കണമെന്ന് നമ്മുടെ എൻ്റെ പ്രിയങ്കനായ രജി ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുകയും അതിനകത്ത് കൂടുതലായിട്ടും ഒറ്റ മനസ്സോടുകൂടി നമ്മുടെ കനകപുരം വാർഡിലുള്ള എൻ്റെ എളിയ സഹോദരന്മാർ കുട്ടാപ്പി, ബിബിന്, സുജിത്ത്, തങ്കപ്പൻ ചേട്ടൻ, പ്രവീൺ കുമാർ ഇതുപോലെ തുടങ്ങിയ ഒട്ടനവധി നല്ലവരായ ഈ നാടിനെ സ്നേഹിക്കുന്ന നാട്ടിലെ പൊതുജന പൊതുപ്രവർത്തകർ ഒറ്റ നിമിഷം കൊണ്ട് എടുത്ത തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് ഈ കേഡർ പൊക്കിവെക്കുവാനും അവർ ജെ സി ബി ഉപയോഗിച്ച് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുകയും ഭയങ്കരമായ വെള്ളത്തിൽ ഭീമമായ തടികൾ വലിച്ചുകൊണ്ടുവന്ന് അത് ലോറിയിൽ കയറ്റി വെച്ചതിന് ശേഷമാണ്. കാരണം അത്രയ്ക്കും ഒത്തൊരുമയാണ് നമ്മുടെ ഈ പാലവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ജനങ്ങൾ നൽകിയ ഒരു അംഗീകാരം. അതിന് ഒരിക്കൽ പോലും തീർത്താൽ തീരാത്ത കടമയും കടപ്പാടും നന്ദിയും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നിങ്ങൾ ഞാൻ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്നിൽ അർപ്പിച്ച ഈ ഉത്തരവാദിത്വം, എനിക്ക് തന്ന സഹായങ്ങൾ, സപ്പോർട്ട്, ഇതിനെല്ലാം ഒരിക്കൽ കൂടി ആയിരം ആയിരം നന്ദികൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയും ആശീർവാദത്തോടു കൂടിയും ഞാൻ ഈ ജനകീയ പാലം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. നന്ദി, നമസ്കാരം. നമ്മുടെ വിഷൻ ചേട്ടൻ ഈ പാലത്തിന്റെ നിർമ്മാണത്തിൽ നേതൃത്വപരമായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ നടത്തിയതെങ്കിൽ ഈ പാലം നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് അതിനെ എല്ലാവിധ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും വേണ്ടത്ര ശുഷ്കാന്തിയോടുകൂടി വളരെ കൃത്യതയോടുകൂടി വളരെ പ്ലാനിങ്ങോടുകൂടിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട നജീബ് കല്ലിടുമ്പിനെ നമ്മളൊരു ആദരവ് നടക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങാൻ നജീബ് കല്ലിടുമ്പ് ക്ഷണിക്കുന്നു. കുട്ടാപ്പി അത് അവരുടെ മറ്റു പേരുമാണ്, എങ്കിൽ പോലും നാട്ടിലറിയപ്പെടുന്ന പേരാണ് മോനൊട്ടന്, കുട്ടാപ്പി, സുജിത്ത്, പ്രവീൺകുമാർ, തങ്കപ്പൻ ചേട്ടന്, വിനീഷ്, സാജു, ദീപു, സത്താർ, ഇൻസാം, അബ്ബാസ്, അങ്ങനെ ഒരു ഒരുപാട് പേരുകൾ പറയാനുണ്ട്. എന്നാൽ പോലും സഹപ്രവർത്തകരായി രാവിലെ മുതൽ വൈകുന്നേരം വരെ കൂട്ടത്തിൽ നിന്നവരെ മാത്രം പെട്ടെന്ന് ഓർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ആരും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആരും അതിൻ്റെ പരിഭവമൊന്നും പ്രചരിക്കണ്ട. കാരണം ഈ 2:45 വരെയും 2:15 വരെയും ഈ പാലത്തിൻ്റെ പണിയായിരുന്നു. അതിനുശേഷമാണ് പോയി പെട്ടെന്ന് പുളി കഴിഞ്ഞ് റെഡിയായി വന്നത്. കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടെങ്കിൽ ശ്രമിക്കണം. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ഒറ്റവാക്കി നിന്ന് തോന്നിയവർക്കും നമ്മുടെ യോഗ നടപടികൾ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും പായസം കൊടുത്തിട്ട് പിരിഞ്ഞു പോകാവുള്ളൂ. ഞങ്ങളുടെ അച്ഛനെ യൂട്യൂബിൽ നമ്മൾ വൈറലാക്കണം കേട്ടോ.
Working to protect your privacy and security. Unfortunately,